أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. مشكات المصابيح രണ്ടാം ജുസ് 24-ാമത്തെ സബക്ക്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബുൽ ലിആനി. ഇനി പറയുന്നത് ലിആന്റെ ബാബ. ലിആന് എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും പരസ്പരം ശാപമിടുക, അതായത് ഭർത്താവ് ഭാര്യയെ സംബന്ധിച്ച് മറ്റൊരാളെ കൊണ്ട് അപരാധം പറഞ്ഞാൽ അവർ രണ്ടുപേരെയും ഹാക്കിമ് വിളിച്ചിട്ട് കാളി വിളിച്ചിട്ട് പരസ്പരം ലിആൻ ചെയ്യിപ്പിക്കണം 5 പ്രാവശ്യം. അതായത് ഭർത്താവ് എന്നെ കൊണ്ട് പറയുന്നത് കളവാണ് എന്ന് 3-4 പ്രാവശ്യവും, 5-ാം പ്രാവശ്യം ഭർത്താവ് എന്നെ കൊണ്ട് പറയുന്നതിൽ ഞാൻ കള്ളത്തരമാണ് പറയുന്നതെങ്കിൽ അള്ളാഹുവിന് ശാപം എൻ്റെ മേലുണ്ടാകട്ടെ എന്ന് ബാധിക്കും. ഭർത്താവ് ഭാര്യയെ സംബന്ധിച്ച് 4 പ്രാവശ്യം അവൾ ഞാൻ അവളെപ്പറ്റി കള്ളത്തരമല്ല സത്യമാണ് പറയുന്നത്, അവൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് 4 പ്രാവശ്യം, 5-ാം പ്രാവശ്യം ഞാൻ കള്ളത്തരമാണ് പറയുന്നതെങ്കിൽ എൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവുകയും ചെയ്യട്ടെ എന്നുമാണ് അതിൽ ധ്യാനത്ത് ചെല്ലേണ്ടത്, ലിആൻ ചെയ്യേണ്ടത്. അതിൻ്റെ ഹദീസുകളാണ് ബാബുൽ ലിആൻ. പരസ്പരം ലിആൻ ചെയ്യുക, ലഅനത്ത് ചെയ്യുക, ശാപമിടുക. അൽ ഫസ്ലുൽ അവ്വലു അൻ സഹ്ല് ബിൻ സഈദ് സാഇദി. 1-ാമത്തെ ഫസ്ല് ബഹുമാനപ്പെട്ട സഹ്ല് ബിൻ സഈദ് സാഇദി തങ്ങളുടെ ഹദീസാണ്. ആര് അദ്ദേഹം പറയുകയാണ്, ഇന്ന ഉഴിമിറൻ അൽ അജിലാനി. ഇന്ന ഉഴിമിറൽ അജിലാനി. ഉമൈമിറുൽ അജിലാനി എന്ന് പറഞ്ഞ ഉമൈമിറുൽ അജിലാനി എന്ന് പറഞ്ഞ ആൾ കാല പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ, അറഅയ്ത, നിങ്ങൾ ഒന്ന് പറ, റജുലൻ ഒരു ആളെ പറ്റി, വജദ മാ ഇമ്രാത്തി, ആ ആൾ എൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം എത്തിച്ചു, ഒരാളുടെ ഭാര്യയോടൊപ്പം എത്തിച്ചു, റജുലൻ മറ്റൊരു പുരുഷന്, ഒരാൾ തൻ്റെ ഭാര്യയോടൊപ്പം മറ്റൊരു പുരുഷനെ എത്തിച്ചു, അങ്ങനെ എത്തിക്കുമ്പോൾ അയ്യക്കുത്തുരുഹു, അവനെ കൊല്ലട്ടെയോ, അങ്ങനെ ആകുമ്പോൾ അയ്യക്കുത്തുരുഹു, കൊല്ലാൻ പറ്റുമെങ്കിൽ അവർ അദ്ദേഹത്തെ കൊല്ലും, ഫയക്കുത്തുരുഹുനെ അവർ കൊല ചെയ്യും, ഹു അദ്ദേഹത്തെ, അം കൈഫയഫുരല്ലേ, എന്താ ചെയ്യേണ്ടത്, എന്നാൽ എങ്ങനെ തൻ്റെ സ്വന്തം ഒരാളുടെ ഭാര്യൻ്റെ അടുക്കൽ മറ്റൊരാളെ കണ്ടാൽ അവനെ കൊല്ലാൻ പറ്റുമോ, കൊല്ലാൻ പറ്റിയില്ല, അല്ലെ എന്ത് ചെയ്യണം എന്നാണ് ഇവരെ ചോദിച്ചത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഖദ് ഉൻദിര ഫീക വഫീ സാഹിബത്തിക. അപ്പം സ്വന്തം ഭാര്യയെ പറ്റി വ്യഭിചാരോപണം ആരോപിച്ചതാണല്ലോ ഈ ഭർത്താവ്, അതുകൊണ്ട് തന്നെ. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഖദ് ഉൻദിര ഫീക, നിന്നിൽ ഇറങ്ങിയിട്ടുണ്ട്, അത് ഉന്തിരപ്പീക്ക, നിന്നിൽ ഇറങ്ങിയിട്ടുണ്ട്, ഒഫീസ് വായ്പത്തിക്ക, നിൻ്റെ കൂട്ടുകാരിയിലും ആയത്തിറങ്ങിയിട്ടുണ്ട്. എന്താണ് ലിആൻ ചെയ്യണം എന്ന ആയത്തിറങ്ങിയിട്ടുണ്ട്. ഖുർആൻ പറഞ്ഞല്ലോ, ലാസ്റ്റ് വൽ ഹാമിസത്ത് അന്നഹുവല്ലാഹി അലൈഹ, 5-ാമത്തെ അള്ളാഹുവിൻ്റെ ദേഷ്യം അവളെ മേൽ ഉണ്ടാവട്ടെ എന്ന് ഭാര്യ പറയണം, ഭർത്താവും പറയണം. ഫദ്ഹബ്, അതുകൊണ്ട് നീ പോട്. പൗത്തിബിയ, അവളെയും കൊണ്ടുപോ, രണ്ടുപേരെയും ലിആൻ ചെയ്യുക പരസ്പരം. കാല സഹുരുൻ, ബഹുമാനപ്പെട്ട സഹുര് പറയുക, ഫതലാഫിൽ മസ്ജിദി, അങ്ങനെ പള്ളിയിലെത്തി ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ലിആൻ ചെയ്തു, ശാപമിട്ടു.
വഅനമാന്നാസി ഞാൻ ജനങ്ങളോട് ഒപ്പമാള്ളതി ഇന്ത റസൂലില്ലാഹി സല്ലല്ലാഹു റസൂലുള്ളാഹിൻ്റെ അടുക്കൽ. പരമ ഫറഹ രണ്ടുപേരും ഞാൻ ഒഴിവായപ്പോൾ, രണ്ടുപേരും ഞാൻ ചെയ്തു, ഭാര്യയും ഞാൻ ചെയ്തു, അങ്ങനെ സംഭവിച്ചിട്ടില്ല, പൊന്നും ഭർത്താവും ഞാൻ ചെയ്തു, ആ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏതായിരുന്നാലും പരമ്മാപറവ രണ്ടുപേരും വേന്തിൽ നിന്ന് ഒഴിവായപ്പോൾ, ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തുകൊണ്ട് ഒഴിവായപ്പോൾ, കാല ഓഴിമിറും ഓഴിമിർ പറഞ്ഞു, കതിബ് ത്വാരിഹ യാ റസൂലല്ലാ, ഞാൻ അവളെ മേൽ കളവ് പറയേണ്ടി വരും, ഇൻ അംസക്തുഹ, ഞാൻ അവിടെ പിടിച്ചാൽ, അതായത് ഞാൻ ചെയ്താൽ ഇസ്ലാമിൻ്റെ നിയമം ഷാഫി മദബിൽ പരസ്പരം അവരെ വീറിന് വിട്ടുപിരിക്കണം എന്നാണ്, പരസ്പരം അവരെ വിട്ടുപിരിക്കുക. അങ്ങനെ പരസ്പരം വിട്ടുപിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ ബന്ധമില്ല. അതാണ് പക്ഷേ കഥപത്ത് വാരിക ഞാൻ അവിടെ മേൽ പറഞ്ഞു കളവ് പറഞ്ഞു എന്ന് വരും, യാ റസൂലുള്ളാ അല്ലാൻ റസൂല ഇൻ അംസക്തുഹ, ഞാൻ അവിടെ പിടിച്ചു വച്ചാൽ, അതായത് അവിടെ തലാഖ് ചെല്ലാതെ. അതുകൊണ്ട് ഫത്തൽ അങ്ങനെ പറഞ്ഞിട്ട് ഫത്തല്ലക്കാ സലാസൻ, മൂന്ന് തലാക്കും അവന് അദ്ദേഹം ആ പെണ്ണിനെ ചൊല്ലി എന്ന. ഇവിടെ ഷാഫി മദബനൊക്കെ ചെല്ലേണ്ടതില്ല, ഞാൻ ചെയ്തു കഴിഞ്ഞാൽ പരസ്പരം ഹാക്കിം അല്ലെ കാതി അവരെ വേർതിരിക്കണം എന്നാണ് ഈ നിയമം. ഏതായിരുന്നാലും ഈ ഹദീസിൽ ഇങ്ങനെയാണ് കാണുന്ന തലാക്ക് ചൊല്ലി എന്ന്. അത് അദ്ദേഹത്തിന് വിവരം ഇല്ലാത്തത് കൊണ്ടാണ്, ധ്യാൻ ചെയ്താൽ പരസ്പരം വിട്ടുപിരിഞ്ഞു എന്നുള്ള അറിവ് അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം തലാക്ക് ചൊല്ലിയത് എന്നാണ് ഇതിൻ്റെ മുഫസ്സലീങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നത്. തുമ്മക്കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ റസൂലുള്ള പറഞ്ഞു, ഉന്ദുറൂ, നിങ്ങൾ നോക്കേതാൽ ഇവർ രണ്ടുപേരും പരസ്പരം ധ്യാൻ ചെയ്തല്ലോ, ഇനി അതിൽ ഗർഭം ധരിക്കുകയാണെങ്കിൽ അതിൽ കുഞ്ഞൻ എങ്ങനെ വരുന്നു എന്നുള്ള കാര്യമാണ് റസൂലുള്ള പറയുന്നത്. ഉന്നുറൂ, നിങ്ങൾ നോക്കണം, ഫഇൻ ജാഅത്ത് ബിഹി, അവൾ ഈ ഗർഭം ചുമന്ന ഗർഭത്തെ ശിശുവിനെ പ്രസവിച്ചത്, അതായത് കൊണ്ടുവന്നത് എന്നാണ് പ്രസവിച്ചത്, ഫഇൻ ജാഅത്ത് ബിഹി, എന്താണ് അവൾ കൊണ്ടുവന്നത്, ബിഹി ആ ഗർഭത്തെ കൊണ്ടുവന്നത്, അസ്ഹമ കറുത്തിട്ട്, അത് അജൽ അയിനുണ്ട് കണ്ണടം വിശാലമായ, കണ്ണടം വിശാലമായും കണ്ണ് തടിഞ്ഞ കറുത്തതും, കറുത്ത കണ്ണും രണ്ട് കണ്ണുകൾ വിശാലമായ കണ്ണടം വിശാലമായതുമായ നിലക്കുള്ള കുഞ്ഞനാണ് വന്നതെങ്കിൽ, അലീമുൽ അല്യത്തേനി രണ്ട് ചന്തി വണ്ണമുള്ളതാണ് തടിച്ച ചന്തി ഉള്ളതായിട്ടാണ് വന്നതെങ്കിൽ, ഹദിലജസാക്കൈനി രണ്ട് തണ്ടങ്കാലും തടിച്ചതാണെങ്കിൽ, ഹദിലിനെ തടിച്ചത് അങ്ങനെയാണ് വന്നെങ്കിൽ, ഇവിടെ അസുഹമാദ് എന്ന അസ്വദ് എന്നാ കറുത്തത്, അത് അജാന്ന് എന്ന വിശാലമായത്, അൽ അയനീന് രണ്ട് കണ്ണ്, അലീമൽ അല്യത്തേനി രണ്ട് ചന്തി വണ്ണമുള്ളത്, ഹദിലജൽ സാക്കൈനി തണ്ടങ്കാൽ തടിച്ചത്, ഈ നിലക്കാണ് ഈ ഇവൾ പ്രസവിക്കുന്ന കുഞ്ഞനെങ്കിൽ, പല അഹസിബ് ഓയിമിറൻ, ഞാൻ ഓയിമിറെ പിന്നെ വിചാരിക്കുന്നില്ല, ഇല്ലാ കൊല സദക്കാരിഹ, അവളെ മേൽ സത്യമാണ് ഭർത്താവെന്ന് ഓയിമിർ പറഞ്ഞത്. ഇനി വഇൻജാത്ത് ബിഹി, ഇനി അവൾ ഈ കുഞ്ഞിനെ പ്രസവിച്ചത് കൊണ്ടുവന്നത് ഉഹൈമിറു ഉഹൈമിറ, എങ്ങനെയാണ് ഉഹൈമിറായിട്ട്, ചുവന്നിട്ടാണ്, നല്ല ചുവന്ന കുഞ്ഞ, നല്ല ചുവന്നിട്ട് കറുത്തിട്ടല്ല, നല്ല ചുവന്ന കുഞ്ഞനായിട്ട്, കണ്ണു വഹറത്തുൻ, എന്തുപോലെ അന്ന് ആ കുഞ്ഞൻ എങ്ങനെ നിൽക്കും, വഹറത്തായി നിൽക്കും, വഹറത്ത് എന്ന് പറഞ്ഞാൽ തട്ടാരുട്ടി എന്ന് ആണ് പറയപ്പെടുന്നത്, അതായത് ഭൂമിയിൽ ഒട്ടി നടക്കുന്ന ഒരു മൃഗമാണ്, ഒരു മൃഗമാണ്, അതിൻ്റെ രീതിയിൽ തട്ടാരുട്ടി, കന്നു വഹറത്ത, കന്നു വഹറത്ത, അത് വഹറത്തിനെ പോലെയാണ്, തട്ടാരുട്ടിയെ പോലെയായിട്ട് കുള്ളനായിട്ടാണ് വന്നതെങ്കിൽ, ഫല അഹസി ഓയ്മിറൻ, ഓയ്മിറിനെ ഞാൻ വിചാരിക്കുന്നില്ല, കത് കതിബ ഓയ്മിർ അരിഹ, അവിടെ മേൽ കള്ളത്തരം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഓയ്മിറിൻ്റെ ഓയ്മിർ എന്നിവരുടെ മോഡലാണത്. ഫജാഅത്ത് ബിഹി, ഏതായാലും ഇങ്ങനെ റസൂലുള്ള പ്രവചിച്ചു, ഫജാഅത്ത് ബിഹി അരന്നാഴ്ത്തി, അങ്ങനെ ഇവൾ പ്രസവിച്ചത് കൊണ്ടുവന്നത് അരന്നാഴ്ത്തി, ബിഹി ലമീർ ഹംലിലേക്കാണ് പറയുന്നത്, അവൾ കൊണ്ടുവന്ന പ്രസവം അരന്നാഴ്ത്തിൻ്റെ ഒരു വിശേഷണപ്രകാരം ഉള്ളതാണ്. നാഴ്ത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള വിശേഷണം പറഞ്ഞു, മിൻ തസ്ദീഖി ഓഴിമീർ, ആ ഓഴിമീറിനെ വാസ്തവമാക്കിക്കൊണ്ടുള്ള വിശേഷണം. ഇപ്പോൾ ഓയ്മീർ പറഞ്ഞത് പോലെയാണ്, ഓയ്മീർ പറഞ്ഞത് ഇവള് മറ്റൊരാളെ പിന്നെന്താ പങ്കുവച്ചിട്ടുണ്ട് എന്നാണ്, അത് വാസ്തവമാക്കിക്കൊണ്ടാണ് വന്നത്. ഫകാന ബഅദു, അതിന് ഇദ്ദേഹമായതിനു ശേഷം, യുൻസബു, ആ പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ പിന്നീട്, ഫകാന ബഅദു, പിന്നീട് യുൻസബു ഇല ഉമ്മിഹി, ആ കുട്ടിയുടെ ഉമ്മയിലേക്കാണ് ചേർക്കപ്പെടുന്നത്, വാപ്പയില്ലാത്തത് കൊണ്ട് ഉമ്മയിലേക്ക്, കാരണം ജാരസന്ധതികൾ ഉപ്പയിലേക്ക് ചേർക്കപ്പെടുകയില്ലല്ലോ, അങ്ങനെ ഉമ്മയിലേക്ക് ചേർക്കപ്പെട്ടു. മുത്തബക്കനരീതാ നിയമം. ഇനി വാൻ ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹുമ,
അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ ലഅന ബൈന റജുലിൻ വംറാത്തി, ഒരു പുരുഷൻ്റെയും പെണ്ണിൻ്റെയും ഇടയിൽ എന്ത് ചെയ്ത്, ഒരു സ്ത്രീയുടെയിൽ ലിആൻ ചെയ്ത്, പരസ്പരം ലിആൻ ചെയ്യിപ്പിച്ചു. അങ്ങനെ ലിആൻ വിഷയം നേരത്തെ അലീസ് പറഞ്ഞല്ലോ, അഞ്ച് പ്രാവശ്യം എന്താണ് പറഞ്ഞ, നാല് അഞ്ച് പ്രാവശ്യമാണ് ലിആൻ ചെയ്യേണ്ടത്. അതിൽ നാല് പ്രാവശ്യവും അവൾ എന്നെപ്പറ്റി പറയുന്നത് ഞാൻ അവളെപ്പറ്റി പറയുന്നത് സത്യമാണ് എന്നും എന്നുള്ളതെന്ന് ഭർത്താവ് പറയുക. അഞ്ചാമത്തത് ഞാൻ അവളെപ്പറ്റി കള്ളത്തരമാണ് പറയുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ ദേഷ്യം എൻ്റെ മേലുണ്ടാവട്ടെ എന്നും, അതുപോലെ തിരിച്ച് ഭർത്താവ് ഭാര്യയും ഞാൻ എന്നെപ്പറ്റി ഭർത്താവ് പറഞ്ഞത് കള്ളത്തരമാണ് നാല് പ്രാവശ്യവും, ഞാൻ പ്രാവശ്യം ഞാൻ പറയുന്നത് കള്ളത്തരമാണെങ്കിൽ എൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ എന്നുമാണ് ഞാൻ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് ഇവർ പുരുഷൻ്റെയും സ്ത്രീയുടെ ഇടയിൽ ഞാൻ ചെയ്യിപ്പിച്ചു. ഫന്തഫ മിൻ വലദിഹ, അങ്ങനെ എന്താണ് അദ്ദേഹം ഇല്ലായ്മയാക്കി, മിൻ വലദിഹ അവളെ മക്കളെ തൊട്ട്, അതായത് അവളുടെ മക്കൾ അവക്കുള്ള അവന് അദ്ദേഹത്തിനുള്ള എല്ലാം എന്താണ് നിഷേധിച്ചു. ഫന്തഫ വരുതിയ, അങ്ങനെ അദ്ദേഹം നിഷേധിച്ചു വരുതിയ അവളുടെ മക്കളെ തൊട്ട്. ഫഫർറഖ ബൈനഹുമ, രണ്ടു പേർക്ക് ഇടയിലും റസൂലുള്ള വിട്ടുപിരിച്ചു, വേർപിരിച്ചു. വൗല്ലിക്കൽ വരുതു ബിൽ ഇമ്മർഅത്തി, ആ പെണ്ണിനെ ആ കുഞ്ഞിനെ ചേർക്കപ്പെട്ടു. ബിൽ മർഅത്തി, ആ പെണ്ണിനോട്. മുത്തബക്കുന്നാരി വഫി അദീസിഹി, ബഹുമാനപ്പെട്ടവരുടെ അദീസിലുണ്ട് ലഹുമ്മ. വഫി അദീസി, ഇദ്ദേഹത്തിൻ്റെ അദീസിലുണ്ട്, ഇബ്നുംബറിൻ്റെ അദീസിലുണ്ട് ലഹുമ്മ. ബഹുമാനപ്പെട്ട ബുഖാരിക്കും മുസ്ലിക്കുമുള്ള ഇബ്നുംബറിൻ്റെ അദീസിലുണ്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലഹു, അദ്ദേഹത്തിനോട് കുറേ ഉപദേശം പറഞ്ഞു. അദ്ദേഹം റസൂലുള്ളാഹിൻ്റെ അടുക്കൽ വന്നിട്ട് പരാതിപ്പെട്ടപ്പം കുറേ കാര്യങ്ങൾ ആ പുരുഷനോട് റസൂലുള്ളാഹി ഉപദേശിച്ചു. വദക്കറഹു, അദ്ദേഹത്തെ ഉണർ ഉപദേശിച്ച് വാഴ്ന്നു പറഞ്ഞു. വദക്കറഹു, റസൂലുള്ളാഹി അദ്ദേഹത്തെ ഉപദേശിച്ചു, വല്ലാതെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചു. വഅഖ്ബറഹു, അദ്ദേഹത്തോട് റസൂലുള്ളാഹി പറഞ്ഞു, അന്ന അദാബ ദുനിയ, ദുനിയാവിൻ്റെ ശിക്ഷ അഹ്വനു, അത് ഏറ്റവും എളുപ്പമാമിൻ അദാബില്ലാഹിറ പരലോസിച്ചേക്കാൾ. കാരണം നീ അവരെ ഇപ്പം തൊട്ട് എൻ്റെ ഭാര്യ തൊട്ട് കദുഫ പറയുന്നതെങ്കിൽ എനിക്ക് എന്താണ് അതിനുള്ളതായ ശിക്ഷ ഉണ്ടാകും എൺപത് അടി അല്ലേ, അപ്പം അത് ഏറ്റുവാങ്ങലാണ് ഏറ്റവും നല്ലത് പരലോകത്തെ ശിക്ഷയേക്കാൾ എന്നൊക്കെ പറഞ്ഞു. സുമ്മദ ആഹ, പിന്നെ അവളെയും വിളിച്ചു. ഫവാഹ, അവളോടും ഉപദേശിച്ചു. വദക്കർഹ, അവളെ ഉണർന്നവളെ ഓർമ്മപ്പെടുത്തി. വാഹബർഹ, അവളോടും പറഞ്ഞു, അന്ന അതാമിൻ ദുനിയ, ദുനിയാവിൻ്റെ ശിക്ഷ, അതായത് എറിഞ്ഞു കൊല്ലുക വിചാരം ചെയ്താൽ എന്നുള്ളതാണ് ആ ദുനിയാവിൻ്റെ ശിക്ഷ. അഹുവനും അതാബിൻ ാഹിലത്തി പരലോസിച്ചേക്കാൾ എളുപ്പമാതും, നിങ്ങൾ രണ്ടുപേരും സത്യ പറയാവൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ടും രണ്ടുപേരും പരസ്പരം ധ്യാൻ ചെയ്തു. അപ്പോഴാണ് ഇവരെ റസൂലുള്ള വേർപിരിച്ചത്. അങ്ങനെ മക്കൾ ഇദ്ദേഹത്തിൻ്റെ മക്കളല്ല, അത് ഉമ്മയിലേക്ക് ചേർക്കപ്പെട്ടു. വാനു, ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തൊട്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാല പറഞ്ഞിൽ മുത്തലാഈനൈനി, പരസ്പരം ലിആൻ ചെയ്ത രണ്ടാളുടെ കാര്യത്തിൽ. ഹിസാബുക്കും മാഅല്ലാഹ്, നിങ്ങൾക്കുള്ള രണ്ടുപേർക്കുമുള്ള വിചാരണ അള്ളാഹുവിൻ്റെ മേലാകുന്നു. അഹദുക്കും, എങ്ങനെയായിരുന്നാൽ നിങ്ങളിൽ ഒരാൾ കാദിമൻ, കള്ളത്തരം പറഞ്ഞ ആളാണ്. ലാ സബീല ലക അലിയ, അതുകൊണ്ട് ആ കള്ളത്തരം പറഞ്ഞ ആൾക്ക് നിനക്ക് അവളെ മേൽ, അതുകൊണ്ട് എന്താണ് കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ലാ സബീല ലക്ക, നീ ഭർത്താവിനോട് പറയാൻ നിനക്കില്ല അലി, അവളെ മേൽ യാതൊരു വഴിയുമില്ല, ഇനി യാതൊരു നിർവാഹമില്ല, ഒരു നിരക്കും അവളെ നീ കൊണ്ട് നടക്കാൻ പറ്റുകയില്ല, അവൾ എൻ്റെ ഭാര്യയല്ല. ആരദ്ദേഹം പറഞ്ഞു, യാ റസൂലുള്ള, അള്ളാഹുവിൻ്റെ റസൂലെ, മാലി, ഇന്ന് എൻ്റെ സ്വത്തോ, ഞാൻ അവൾക്ക് മെഹർ കൊടുത്തിട്ടുണ്ട്, അതാ മാലി, എൻ്റെ സ്വത്ത് എന്താ ചെയ്യേണ്ടത്, എൻ്റെ മെഹർ തിരിച്ചു വാങ്ങട്ടെ. കാലല്ല മാലിലക്ക, എനിക്ക് സമ്പത്തില്ല. ഈ കുന്ത സദക്കത്താരിയ, നീ അവളെ മേൽ സത്യമാ പറഞ്ഞെങ്കിൽ പോവുക, ആ സമ്പത്ത് ബിമസ്തഹലൽത, നീ ഹരാരാക്കി ഒന്നിനു വേണ്ടിയുള്ളതാണ് മീ ഫർജി, അവളുടെ ഗുഹ്യസ്ഥാനം, അത് മഹർ ഫുള്ളും അവൾക്ക് എടുക്കേണ്ടതാണ്. വൈകുന്ത കഥപത്താരി, നീ അവളെ മേൽ കളവാറണമെങ്കിൽ ഫദാക്ക, അതുണ്ടല്ലോ ആ മഹർ എന്നെ വിളിക്കും മടങ്ങുക എന്നുള്ള, അത് അബഅദു, ഏറ്റവും വിദൂരത്തുള്ളതാണ്. അബദുലക്ക, എനിക്ക് എന്താ മിൻഹ, അവളെ തൊട്ട് ഏറ്റവും അകലുന്നതാണ് അവളോട്, അതിനെ മിൻഹച്ച, ആ അതിനെ തേടൽ അവളെ തൊന്നേക്ക് അവളോട് വളരെ അകന്നതാണ്, രണ്ട് പ്രാവശ്യം പറഞ്ഞു. അബദുലക്ക, എനിക്ക് ഏറ്റവും അകലെയാണ് മിൻഹ, അവളോട് അത് തേടലിനെ തൊട്ട്, മിൻഹച്ച അവളോട് തേടൽ പറ്റൂല, അവൾ ചോദിക്കാൻ പറ്റൂല, നീ കൊടുത്ത മഹറാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. മുത്തഫഖുൻ അലൈഹി, ഹദീസ് ബുഖാരി മുസ്ലിം ധരിച്ചതാണ്.
وعن ابن عباس رضي الله عنهما أن هلال بن أمية بومان بطة أمية إن هلال بن أمية النبر كذف هلال من ببجار آروبنم آروبيتشو إمراتو تند باجية عند النبي صلى الله عليه وسلم رسول الله نركنتا بارين هذا آر بطية بارين بشريك بن سمحاء شريك بن سمحاء سحماء سمح سحماء النبرة مغن شريك بطية بارين شريك عند باجية بجار جيد تندوين فقال النبي صلى الله عليه وسلم رسول برو ني برن نغن പറയ അൽബൈനത്തു തെളിവ് വേണം, നീ പറഞ്ഞെനിക്ക് നാല് സാക്ഷി വേണം. ഔ ഹദ്ദുൻ, അല്ലെങ്കിൽ ഹദ്ദുണ്ട്. അൽബൈനത ഔ ഹദ്ദൻ, ഔ അൽബൈനത ഔ ഹദ്ദൻ, അല്ലെ തെളിവ് ഉദ്ധരിക്കണം. ഔ ഹദ്ദൻ, അല്ലെ നീ ഹദ്ദ് ഏറ്റ് വാങ്ങ, നീ അവിടെ വ്യഭിചാരം മരണം അറുപിച്ചെന്നല്ലേ, എനിക്ക് എന്താണ് അതെനിക്ക് അങ്ങനെ അടിയുണ്ട്, ഹദ്ദ് ഏറ്റ് വാങ്ങണം നീ എന്ന് പറഞ്ഞു. ഫീ ലഹരിക്കാൻ എൻ്റെ മുതുകിൽ فقال عبد يمني يا رسول الله الله ان رسول اذا راى احدنا ഞങ്ങളെ ഒരാൾ കാണുകാര ഇമ്രാത്തി ആ ഒരാളുടെ ഭാര്യനെ രജനെ മറ്റൊരാളെ യന്തരി കൊന്നിട്ടോൺ പോവുകയിൽ തമിസിൽ ബഗിൽ തെളിവും തേടിക്കൊണ്ട് പോവുകയാണ് വേണ്ടത്. ഫജാരൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ റസൂൽ പറയാൻ തുടങ്ങി അൽ ബൈനത തെളിവ് ഹാജരാക്കണം, ഇല്ല അല്ലെങ്കിൽ ഹദ്ദുൻ ഫീല്ലായിരിക്കാൻ എൻ്റെ മുതുകിൽ ഹദ്ദുണ്ട് എന്ന് പറഞ്ഞു. ഫക്കാല അപ്പോൾ ഹിലാലും ഫക്കാല ഹിലാലും അപ്പോൾ ഹിലാൽ പറഞ്ഞു വല്ലതി ബാസക്കബിൽ ഹക്കി യഥാർത്ഥമായി നിങ്ങളയച്ച റബ്ബിനെ തന്നെ ആ സത്യം ഇന്നീല സാധിക്കും ഞാൻ സത്യമാണ് പറയുന്നത്. അതിനാൽ ഫല യുഞ്ചിലന്നല്ലാഹു അള്ളാഹ് ഇറക്കുക തന്നെ ചെയ്യട്ടെ മാ യുബിരി ഊ മഹരി എൻ്റെ മുതുക് ഒഴിവാകുന്ന അള്ളാഹു തല ഇറക്കുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം ഫല യുഞ്ചിലന്നല്ലാഹു അള്ളാഹ് ഇറക്കും മാ യുബിരി ഉള്ളഹരി എൻ്റെ മുതുക് ഒഴിവാകുന്ന എനിക്ക് എന്നിൽ നിന്നും അത് ഒഴിവാകുന്ന ഒരു കാര്യത്തിൽ അള്ളാഹു തല ഇറക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്താ മിനൽ ഹദ്ദി ഹദ്ദിനാൽ ഫനസല ജിബിലിൽ അപ്പോൾ ഉടൻ ജിബിലിൽ ഇറങ്ങി വന്നു വാന്തലാലി റസൂലുള്ളാഹിമേൽ ഇറക്കി ആയത്ത് വല്ലദീന യർമൂന അസ്വാജും എന്ന് പറഞ്ഞ ആയത്ത് വല്ലദീന നിശ്ചയം ഒരുത്തൽ യർമൂന അവരെന്താ വ്യഭിചാരോപണം എറിയും തന്നാൽ വ്യഭിചാരം ആരോപിക്കും അസ്വാജത്തിൻ്റെ ഭാര്യമാരോട് നിന്ന് ഏടമര ഫക്കാറ അത്താബര ഇൻകാന മിന സ്വാദിക്കീൻ എന്ന് പറഞ്ഞതുവരെ എന്താണ് ലിയാൻ്റെ ആയത്തങ്ങൾ ഓതി ഇൻകാന മിന സ്വാദിക്കൻ സത്യമാ പറയുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ ശാപം എൻ്റെ മേലുണ്ടാവട്ടെന്ന് ഭാര്യ പറയണം എന്ന് പറഞ്ഞ് അവിടം വരെ അങ്ങിറങ്ങി ഫജാ ഹിലാലുൻ അപ്പോൾ ഹിലാൽ വന്ന് ഫഷഹിദൻ ഫഷഹിദ അദ്ദേഹം ചെയ്ത് ലിയാൻ ചെയ്ത് സാക്ഷ്യം വഹിച്ചു എന്നാൽ ലിയാൻ ചെയ്ത് വൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ പറയുന്നു ഇന്നല്ലാഹു അല്ലാഹുക്കറിയ അന്ന അഹദുക്കുമ നിങ്ങൾ രണ്ടുപേരും ഓരോരുത്തരും രണ്ടിൽ ഒരാൾക്ക് ആദ്യം കള്ളനാണെന്ന് അള്ളാഹുക്കറിയാലോ ഫാൽമീക്കുമ തായ്ബൻ നിങ്ങൾ രണ്ടുപേരും തായ്ബന് തൗബ ചെയ്യുന്നവരുണ്ടോ എന്ന് ചോദിച്ചു തുമ്മക്കാമത്ത് പിന്നെ അവളും വന്ന് ഇപ്പം ശരീരത്ത് അവളും ഇതേപ്രകാരം സാക്ഷ്യം വഹിച്ചു എന്ന് പറഞ്ഞാൽ അവളും ധ്യാൻ ചെയ്തു വനമ്മക്കാനത്ത് ഇന്ത ഖാമിസത്തി അഞ്ചാമത്തെ സ്ഥലത്തെത്തിയപ്പോൾ അത് നാല് പ്രാവശ്യം അള്ളാഹു ശാപൻ്റെ മേൽ ഉണ്ടാവട്ടെ എന്നാണ് എന്താ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്താണ് അത് ഒരു നിലക്കും ഞാൻ അവൾ എൻ്റെ മേൽ ആരോപിക്കുന്ന കള്ളത്തരമാണ് ഭർത്താവ് എൻ്റെ മേൽ ആരോപിക്കുന്ന കള്ളത്തരമാണ് നാല് പ്രാവശ്യം പറയാം. അഞ്ചാം പ്രാവശ്യം എന്താണ് ഞാൻ പറയുന്നത് കള്ളത്തരമാണെങ്കിൽ എൻ്റെ മേൽ അള്ളാഹു ശാപം ഉണ്ടാവട്ടെ എന്ന് അഞ്ചാമത്തെ പറയേണ്ടത്. അഞ്ചാമത്തെ എത്തിയപ്പോൾ പരമാകാനത്ത് ഇന്ദൽ ഹാമിസ് അഞ്ചാമത്തെ പ്രാവശ്യമായപ്പോൾ വഖഫു അവർ നിർത്തി ജനങ്ങളൊക്കെ പള്ളീൻ്റെ ലോരൊക്കെ നിർത്തി അവളെ ഉണ്ടല്ലോ ഉണ്ടല്ലോ അതിനെ അങ്ങോട്ട് പറയല്ല വക്കാലൂർ പറഞ്ഞു ഇന്നഹ മൂജിബത്തുൻ അപ്പോൾ പറഞ്ഞു ഇന്നഹ അവൾ മൂജിബത്തുൻ അവൾ എന്താ നിർബന്ധമാക്കുന്നവളാണ് എന്നുള്ളതാ അവൾ ഇപ്പം ധ്യാനം ചെയ്യും അപ്പോൾ അവൾ അങ്ങനെ എത്തിരുമ്പോൾ അവർ ഇത് ലിയാനെ നിർബന്ധമാക്കി മാറ്റും എന്ന് പറഞ്ഞു. കാലിബിൻ അബ്ബാസ് അപ്പോൾ എന്താ ഈ കാലു ഇന്നഹ മൂജിബത്തുൻ അവൾ മൂജിബത്ത മൂജിബത്ത അത് നിർബന്ധമാക്കിയപാടാണ് അവൾക്ക് അത് അവൾക്ക് കൊണ്ടാ കൊടുക്കേണ്ടത് എന്ന് അപ്പം മൂജിബത്താണ് അവൾ തന്നെ അവളെ ഹദ്ദ് ചെല്ലുമ്പോൾ വിചാരം നടത്തിയതിന് അവളുടെ മേൽ ഹദ്ദടിക്കണം ആ മൂജിബത്തിന് അവൾ നിർബന്ധമാക്കിയപാടാണ് എന്ന് ജനങ്ങൾ പറയാനുള്ള കാരണം ഇന്നഹ അവൾ മൂജിബത്തുൻ അവൾ ഹദ്ദ് നിർബന്ധമാക്കിയപാടാണെന്ന് പറഞ്ഞപ്പോൾ കാലിബിൻ അബ്ബാസ് റളിയല്ലാഹു പറയാം അപ്പം അങ്ങനെ ഫതലക്കത്ത് അങ്ങനെ അവൾ നിന്നു അവൾ അഞ്ചാമത്തെ ഉച്ചരിച്ചില്ല വ നക്കസ്വത്ത് അവൾ മടങ്ങി നക്കസ്വ തന്നെ മടങ്ങി തലക്ക എന്ന് പറഞ്ഞാൽ ഫതലക്കത്ത് എന്ന് പറഞ്ഞാൽ അവൾ നിന്നു വ നക്കസ്വത്ത് അവൾ മടങ്ങി അത്താവനന്ന ഞങ്ങൾ വിചാരിച്ചു അന്നാത്തറിഞ്ഞി അവൾ മടങ്ങിയൊക്കെയായിരിക്കും എന്ന് പറയുക അഞ്ചാമത്തെ വാചകം ഉച്ചരിക്കുകയില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചില്ല അതിനകത്ത് ശാപത്തിനെ പറ്റി ഉമ്മക്കാലത്ത് പിന്നെ ഓള് പറഞ്ഞു ലാ ഉഫ്ലിയ കൗമി എൻ്റെ സമുദായത്തെ ഞാൻ എന്താക്കൂല വഷളാക്കൂല എൻ്റെ ആൾക്കാരുണ്ടല്ലോ എൻ്റെ കൂടെ സാരി ഓമി വരുന്ന ദിവസത്തിൽ അതിനാൽ ഫമല്ലത്തോള് ആ വാചകം പൂർത്തിയാക്കി അപ്പുറത്തേക്ക്
കഴിച്ചു കടത്തി. ഇപ്പം അള്ളർക്ക് അവർ അതിനെ കഴിച്ചെടുത്തത് ആര്? അള്ളാഹുവിൻ്റെ ശാപം. ഞാൻ കള്ളത്തനമാ പറയുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ ശാപം എൻ്റെ മേൽ ഉണ്ടാവട്ടെ എന്നുള്ളതായി അഞ്ചാമത്തെ വാചകം ഉച്ചരിച്ച് വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ അല്ലാഹ് പറഞ്ഞു അബ്സിറൂഹ, എന്നാൽ രണ്ടു പേർ ഇപ്പം ലിയാൻ ചെയ്ത് ഇനി അതിൽ കുഞ്ഞൻ ജനിക്കുകയാണെങ്കിൽ അത് അവൾ അദ്ദേഹം ആരോപിച്ച അദ്ദേഹം വിചാരണ ചെയ്ത അദ്ദേഹത്തിൽ മാതൃകയിലാണ് വരുന്നതെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞു. അബ്സിറൂഹ, അവളെ നിങ്ങൾ നോക്കിക്കാണണം. പൈഞ്ചാത്ത് ബി, ഇനി അവളിൽ ആ പ്രസവം വന്നത് അക്ഹലൽ ഐനി, ഇനി രണ്ട് കണ്ണ് എന്താണ് സുർമട്ട രീതിയിലാണ്. സാബികളിലത്തി രണ്ട് ചന്തി തടിച്ചിട്ടാണ്. ഹദിലജൽ സാബി, ഈ അക്ഹലൽ ഐനി രണ്ട് കണ്ണ് സുർമട്ട് എന്ന് പറഞ്ഞാൽ കറുത്ത കണ്ണ്, നേരത്തെ പറഞ്ഞ അദീത്തിൽ വന്ന ആ കറുത്ത കണ്ണായിട്ടാണ് വന്നതെങ്കിൽ, സാബികളിലത്തി രണ്ട് ചന്തിയും തടിച്ചതായിട്ടാണ് വന്നതെങ്കിൽ, എന്താണ് വണ്ണമുള്ളതായിട്ടാണ് വന്നതെങ്കിൽ, ഹദിലജ് സാഖി രണ്ട് തണ്ടങ്കാരും തടിച്ചതായിട്ടാണ് വന്നതെങ്കിൽ, പൂവലി ശരീക്ക് അതും ദൈത്യം ആരോപിച്ച ആ സഹമാന്റെ മകൻ്റെ മകൻ ശരീക്കിനിക്കുള്ളതാന്ന് വെക്കണം ഈ കുഞ്ഞൻ. ഇപ്പോൾ ജാത്ത് ബി, അങ്ങനെ നോക്കുമ്പോൾ ഇവൾ പ്രസവിച്ച കുഞ്ഞിന് ഇവ ഇദ്ദേഹത്തിന് റസൂൽ പറഞ്ഞ ഈ ഇവൻ്റെ മോഡലാണ്, ഇദ്ദേഹത്തിൻ്റെ മോഡലാണ്. കദാരിക പ്രകാരം തന്നെ കുഞ്ഞൻ വന്നു. അപ്പോൾ കാരൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ പറഞ്ഞു, ലൗല മാ മല്ലാ, കഴിഞ്ഞു പോയ ഒന്നില്ല എങ്കിൽ, മീൻ കിതാബില്ല, അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നുള്ള കാര്യം, ലക്കാനലി എനിക്കുണ്ടായിരുന്നു, വലഹ ലക്കാനലി വര എനിക്കും അവർക്കും ഷെഹനൊരു കാര്യമുണ്ടായിരുന്നു, ചെന്നാൽ അള്ളാഹു ലിഹാൻ ചെയ്ത പരസ്പരം വിട്ടുപിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാം വെച്ചത്. ആ നിയമമില്ലെങ്കിൽ ഞാൻ ഇവിടെ എറിഞ്ഞുകൊല്ലുമായിരുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. റവാഹുൽ ബുഖാരിയോ, ഈ ഹദീസ് ബുഖാരി ധരിച്ചതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.